Class 4, English. Abraham Lincoln. Class 4, English. Abraham Lincoln. Hi students, today I would like to take a new lesson. It's a poem. Abraham Lincoln. Who is Abraham Lincoln? Abraham Lincoln ने कुछ कहते हो ना? Yes, U.S. President. Okay, 16th American President I know Abraham Lincoln. Okay, Abraham Lincoln ने कुछ Mildred Bloomings. Mildred Bloomings in a poet, lady poet, India. उरे poem आना Abraham Lincoln. Okay, she talks about the great American President. Abraham Lincoln, who with his will and determination, will means agraham, adupolana determination nu nammal endengilum aagan aagrahikkunnengil adu aayi theeranayittulla aa uracha theermanam, that is determination. Then rose from poverty, valare daridra avasthayil ninnum aa needi vanna oraalana Abraham Lincoln. To become one of the most popular presidents. Angane poverty il ninnu uyarnu vanna American president aayirunnaya Abraham Lincoln ne kurichu manoharamayittu ee point il parayunnu. Okay, so take your text. First stanza. Remember, he was poor and country bred. His ways was light. He walked with awkward gait. Smart people laughed at him sometimes and said, "How can so very plain a man be great?" That is, remember, he was poor and country bred. He was poor and country bred. Country bred means adayathu city life onnum ariyathe oral adana city ninnu alla thamasathu. Remember, he was poor, paavapettavanayirunnu, adu pole thane country bred. His face was lined, enda adeyathinte mugam okke ingane chukki chulinja oru mugam shape aayirunnu. Adu pole thane he walked with awkward gait. He walked with awkward means the woods. Ibide ke chavuti nadak
long legs. That is kalikutta kaalikal adheyathukundayirunnu to plow the soil. A head chock full of backward common sense. പിന്നെ എന്താണ് അവിടെ പറഞ്ഞ ലിങ്കൻ ഹാർട്ട് എ ഹെഡ് ഫുൾ ഓഫ് കോമൺ സെൻസ്, അതായത് നല്ല സാമാന്യ ബുദ്ധി ഉള്ള ആളായിരുന്നു ആര് ലിങ്കൻ. റിമെമ്പർ ഓൾ ഹി എവർ ഹാഡ് ഹി ഏർൻഡ്, അവർക്ക് അവൻ സമ്പാദിച്ചതെല്ലാം, ഓക്കെ അദ്ദേഹം സമ്പാദിച്ചതെല്ലാം, ഓൾ ഹി എവർ ഹാഡ് ഹി ഏർൻഡ്, ഹി വോക്ക്ഡ് ഇൻ ടൈം ത്രൂ സ്റ്റേറ്റ്ലി വൈറ്റ് ഹൗസ് ഡോഗ്സ്. വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി അല്ലെ, പ്രസിഡന്റ് താമസിക്കുന്ന സ്ഥലം. ഹി വോക്ക്ഡ് ഇൻ ടൈം ത്രൂ സ്റ്റേറ്റ്ലി ഹൗസ് ഡോഗ്സ്, ആ സ്റ്റേറ്റ്ലി വൈറ്റ് ഹൗസ് ഡോഗ്. ഹി വോക്ക്ഡ് ഇൻ ടൈം ത്രൂ സ്റ്റേറ്റ്ലി വൈറ്റ് ഹൗസ് ഡോഗ്സ്, ബട്ട് ഓൾ ഹി ന്യൂ ഓഫ് മെൻ ആൻഡ് ലൈഫ് ഹി ലവ്ഡ്. അതായത് അവൻ സമ്പാദിച്ചതെല്ലാം, അതായത് അവൻ വൈറ്റ് ഹൗസിന്റെ വാതിലുകളിലൂടെ കൃത്യസമയത്ത് നടന്നെടുത്തു. പക്ഷേ ഓരോ ആളുകളുടെയും ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിന് അദ്ദേഹം പഠിച്ച ജീവിതവും ആളുകളെക്കുറിച്ചുമാണ് അദ്ദേഹം ഓരോ അവസരങ്ങളിലും അദ്ദേഹം തേടിയത്. അതായത് ഇൻ ലിറ്റിൽ ബാക്ക്വുഡ് ക്യാബിൻസ് കൺട്രി സ്റ്റോർസ്, എന്താണ് ഓരോ, അതായത് ചെറിയ ആളുകൾ, അതായത് ചെറിയ രീതിയിൽ അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നാണ് മീൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ അല്ലെങ്കിൽ മനുഷ്യനെ പറ്റി പഠിക്കുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പ്രശസ്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആകാനേക്കുള്ള ആ ഒരു അല്ല നേരിട്ട് വലിയ നേരിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ആവുകയല്ലായിരുന്നു, അതിൻ്റെ പിന്നിൽ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെയും ജീവിതം കണ്ടുപഠിക്കുകയായിരുന്നു. ഓക്കെ, ഇൻ ലിറ്റിൽ വുഡ് ബാക്ക്, ഇൻ ലിറ്റിൽ ബാക്ക്വുഡ് ക്യാബിൻസ് കൺട്രി സ്റ്റോർസ്, റിമെമ്പർ ദാറ്റ് ഹിസ് ഐസ് വുഡ് ലൈറ്റ് വിത്ത് ഫൺ, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തമാശകൾ കൊണ്ട് തിളങ്ങാൻ കഴിയുമെന്ന് ഓർക്കുക. അപ്പം തമാശയൊക്കെ കേൾക്കുമ്പോൾ എന്താണ് ആ സന്തോഷം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഹിസ് കറേജ് wisdom set his name apart, endana adegathe rendu karyangalanu vaarthichathana courage panada dhairyam, adu pole thanne wisdom gnanam valare gnaniyayirunnu, wisdom courage endu karyam needanulla courage, idu randumana adegathinte peril maatinadhal baakiyullavaril ninnu vyathasthanaganulla kaaranam. But when the rest is duly set and done, remember that men love him for his heart. ഓർക്കുക അദ്ദേഹത്തെ സ്നേഹിച്ചവരെല്ലാം അവരുടെ ഹൃദയം കൊണ്ടാണ് അദ്ദേഹത്തെ സ്നേഹിച്ചത്. ഓക്കെ, അദ്ദേഹവും അതുപോലെ തന്നെ ആയിരുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്നേഹിച്ചവരെല്ലാം അദ്ദേഹത്തെ ഹൃദയത്തിലായിരുന്നു കൊണ്ടു നടന്നിരുന്നത്. അപ്പം എബ്രഹാം ലിങ്കനെ കുറിച്ച് മിൽഡ്രഡ് യൂനിക്സ് എഴുതിയ ഒരു മനോഹരമായ ഒരു പോയമാണ് നമ്മൾ കണ്ടത്. അപ്പം എബ്രഹാം ലിങ്കൻ, അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ സെർച്ച് ചെയ്യുക, അറിയുക. ഓക്കെ, പോയം വായിക്കുക, റീഡ് അറ്റ്ലീസ്റ്റ് 3 ടൈംസ്. ഓക്കെ.